ഹലോ എവരി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ലച്ചൂസ് വ്ളോഗ്സ്. നമ്മൾ കണ്ടിട്ട് കുറച്ചധികം നാളുകളായല്ലേ. ഇനി അങ്ങോട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണട്ടോ. ഞാനൊരു കിടില ഐറ്റമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതെന്താ നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യണേ. അപ്പോൾ നമ്മളിന്ന് ഐറ്റം എന്ന് പറയുന്നത് കിളിക്കൂട് എന്ന് പറയും. നമ്മളതെങ്ങനെ നമ്മുടെ കിളിക്കൂട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം നമ്മളെ കിളിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. ബോൺലെസ് പീസസ് ആയ ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ ഗാർലിക് വേണം, 2 ഗാർലിക് ചെറുതരിഞ്ഞത്, ഒരു സവാള വേണം, അതും ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ നമുക്ക് വേണ്ടുന്നത് കുരുമുളകും ഉപ്പും പിന്നെ ഒരു മുട്ടയുടെ വെള്ളയും വേണം. ഇത്രയാണ് നമ്മൾ ചിക്കൻ കിളിക്കൂട് ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ നെക്സ്റ്റ് ഉണ്ടാക്കാനുള്ള വെർമിസെല്ലി അല്ലെങ്കിൽ സേമിയ എന്ന് പറയുന്നത്, അതും കൂടി വേണം. അപ്പം നമ്മൾ മിക്സിയുടെ ജാറെടുക്കുക. ഈ നമ്മളെല്ലാ കൂട്ടുകളും ജസ്റ്റ് ഒന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ജാറിലേക്ക് ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം സ്മൂത്തായിട്ട് അരക്കാം, നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രഷ് നയിച്ചിട്ട് നമ്മൾ ചിക്കൻ കടിക്കാൻ പാടില്ല. ഒരു മീഡിയം പരുവത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ടില്ല. ഇഞ്ചിയുടെ ചോദിച്ചിട്ടുള്ളവർക്ക് അതൊക്കെ ആഡ് ചെയ്യണം. പക്ഷെ ഞാനതിൽ ഇഞ്ചിയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതുണ്ടാക്കാൻ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഒരു കിട്ടിയൻ ടേസ്റ്റിൽ കിട്ടിക്കാനാണ്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുക്കുകയുള്ളൂ നമ്മളെ കിളിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ കുറഞ്ഞ ഐറ്റംസ് ഉപയോഗിച്ചിട്ട് കിട്ടിയൻ ടേസ്റ്റിൽ കിളിക്കൂട് ഉണ്ടാക്കാനാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ടുള്ള സ്പൈസസ് കൂടി ആഡ് ചെയ്തു. ഇനി നമുക്ക് ഏറ്റവും ഒടുവിലായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാനുള്ള മുട്ടയുടെ വെള്ളയാണ്. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് കിട്ടിയില്ലാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് കുറച്ച് എടുത്തിട്ട് ഓരോരോ ബൗളാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിപ്പം റൗണ്ടിലായിട്ടാണ് ആക്കുന്നത്. ഇതിൽ കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊക്കെ ഷേപ്പൊക്കെ ചെയ്ത് കുറച്ചും കൂടി ഭംഗിയാക്കാം. നടുക്കൊരു തമ്പ് വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ ശരിക്കും നമ്മൾ കിളിക്കൂട് പോലെ തന്നെ ഉണ്ടാവും. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല, റൗണ്ടാക്കി തന്നെ എടുക്കുന്നത്. നമുക്ക് നമ്മൾ സേമിയയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വലിയ സേമിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ സേമിയ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് എടുക്കാം. എൻ്റെ കയ്യിൽ വലുതായിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നിന്ന് കൂട്ടിച്ചിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് കോട്ട് ചെയ്യണം. എല്ലാ ഭാഗവും നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ കോട്ട് ചെയ്തിരിക്കാം. അങ്ങനെ നമുക്കെല്ലാം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ എല്ലായിടത്തും നമ്മുടെ സേമിയയിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇത്രയും ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം വലിപ്പമുണ്ട്. ഇതിൽ കുഞ്ഞിയാക്കൊന്നും വേണ്ട, അധികം കുഞ്ഞല്ല, ഒരു മീഡിയം സൈസിലാണ് ഞാൻ എൻ്റെ കൂടുകളൊക്കെ ആക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അതിനുള്ള എണ്ണ ഞാൻ അടുപ്പത്ത് വെച്ച് അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് നമ്മൾ ഓരോരോ കിളിക്കൂടിന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിന് ഫുള്ളായിട്ട് മുങ്ങാൻ പാകത്തിനൊന്നും ഓയിൽ എടുത്തിട്ടില്ല. അപ്പം നമ്മളൊരു സൈഡ് നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പരുവം. എല്ലാ സൈഡും ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കിളിക്കൂട് പെർഫെക്റ്റ് ആക്കും. നല്ല കിട്ടിയ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു. അപ്പം നമ്മൾ കിളിക്കൂട് റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലാണ് നമ്മൾ കിളിക്കൂട് കാണാനുള്ളത്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.